തനിമയിലാണ് ഗുരുവായൂരത്തെ മോദിയെ കേരളം കണ്ടത്. മുണ്ടും മേൽമുണ്ടും ധരിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടവഴിയാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. ദർശനം നടത്തിയ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പൂർണ്ണ കുംഭം നൽകി ഗുരുവായൂർ ദേവസ്വം ചെയർമാനും ഭരണസമിതി അംഗങ്ങളും അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് സ്വീകരിച്ചു. 111 കിലോ താമരപ്പൂക്കൾ കൊണ്ട് മോദിക്കൊരു തുലാഭാരം. സോപാനത്ത് കദളിക്കുലയും മഞ്ഞപ്പട്ടും ഉരുളി നിറയെ നറുനെയ്യും മോദിയും സമർപ്പിച്ചു. ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൌസിൽ വിശ്രമത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ദർശനം പൂർത്തിയാക്കി വീണ്ടും ശ്രീവത്സം ഗസ്റ്റ് ഹൌസിലേക്ക് മടക്കം. നടനും BJP നേതാവുമായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയത്. പ്രധാനമന്ത്രി നേരിട്ടെത്തുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം, ദിലീപ്, പാർവതി, ഖുഷ്ബു, ബിജുമേനോൻ എന്നിങ്ങനെ വമ്പൻ താരനിരയുടെ പ്രൗഢിയും. ഗുരുവായൂർ സന്ദർശനത്തിന് പിന്നാലെ തൃപ്രയർ സന്ദർശനവും മോദി നടത്തി. തലേ ദിവസത്തെ റോഡ് ഷോ മുതൽ പുഷ്പവൃഷ്ടി നടത്തി എതിരേറ്റത് അണികളും മോദിയെ കാണാൻ വഴിയരികിൽ കാത്ത ജനങ്ങളും. കനത്ത സുരക്ഷയാണ് ഗുരുവായൂർ തൃപ്രയർ ക്ഷേത്രങ്ങളിൽ മോദിക്കായി ഒരുക്കിയിരുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിനെ തുടർന്ന് ഗുരുവായൂരിൽ നടത്താനിരുന്ന മറ്റു വിവാഹങ്ങൾ മാറ്റിവെച്ചുവെന്ന പ്രചരണവും ഇതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ വിശദീകരണവുമായി ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ രംഗത്തെത്തി. 17-ാം തീയതി ഗുരുവായൂരിൽ നടത്താൻ നിശ്ചയിച്ച വിവാഹങ്ങളിൽ ഒന്നുപോലും മാറ്റിവെച്ചിട്ടില്ലെന്ന് അഡ്മിനിസ്ട്രേറ്റർ വ്യക്തമാക്കി. പകരം സുരക്ഷയുടെ ഭാഗമായി വിവാഹങ്ങളുടെ സമയത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള ക്രമീകരണം മാത്രമാണ് നടത്തിയതെന്നും അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. ഭാഗ്യ സുരേഷിന്റെ താലികെട്ട് ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി തൊട്ടടുത്ത വിവാഹം നടന്ന 10 വധൂവരന്മാർക്കും ആശംസ അറിയിച്ചു. വധൂവരന്മാർക്ക് അക്ഷതം നൽകി മടക്കം. തൃപ്രയർ ക്ഷേത്രത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും സന്ദർശനം നടത്തിയതിനു ശേഷമാണ് പ്രധാനമന്ത്രി കൊച്ചിയിലെത്തിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡിൽ 4,000 കോടിയുടെ വികസന പദ്ധതികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിച്ചു. രാജ്യാന്തര കപ്പൽ അറ്റകുറ്റപ്പണി നടത്തുന്ന കേന്ദ്രം, ഡ്രൈഡോക്ക് എന്നിവയും IOCയുടെ LPG ഇറക്കുമതി ടെർമിനലും അടക്കമുള്ള പദ്ധതികളാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഭാഗമാകാൻ സാധിച്ചുവെന്ന് പ്രധാനമന്ത്രി ചടങ്ങിൽ പറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി തൃപ്രയാറിൽ രാമക്ഷേത്രത്തിൽ ദർശനം നടത്താൻ കഴിഞ്ഞതിൽ സന്തോഷം. രാജ്യത്തിന്റെ സമുദ്രമേഖലയുടെ വികസനത്തിനാണ് ശ്രമിക്കുന്നത്. ഇന്ന് ഉദ്ഘാടനം ചെയ്ത പദ്ധതികൾ ദക്ഷിണേന്ത്യയുടെ വികസനത്തിൽ നാഴിക കല്ലാകും. കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. തുറമുഖങ്ങൾ വലിയ വളർച്ചയാണ് നേടിയത്. ഗ്ലോബൽ ട്രേഡിലും ഭാരതത്തിന് വലിയ സ്ഥാനമാണുള്ളത്. രാജ്യത്തെ തുറമുഖ മേഖലയെ വലിയ ശക്തിയാക്കി മാറ്റുകയാണ് ലക്ഷ്യമെന്നും പ്രധാനമന്ത്രി വിശദീകരിച്ചു. 4,000 കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്യാനെത്തിയ മോദിക്ക് മുഖ്യമന്ത്രി നന്ദി അറിയിച്ചു. കനേഡിയൻ മലയാളികളുടെ വാർത്താ ജാലകം.